നമസ്കാരം. നമുക്ക് പലപ്പോഴും മനസ്സിൽ വരുന്നൊരു സംശയമാണ്, ഞാൻ ഇത്ര ഹൈറ്റ് മതിയോ എന്നുള്ളത്, അല്ലേ? ആ, എനിക്കും അത് വരാറുണ്ട്. കാരണം എന്നേക്കാൾ ഹൈറ്റ് കൂടുതലുള്ള ഒരാളെ കാണുമ്പോൾ ഞാൻ കുറച്ച് കുറഞ്ഞതാണോ ഹൈറ്റ് എന്ന് എൻ്റെ മനസ്സിൽ സംശയം തോന്നും. എത്രയാണ് ഒരാൾക്ക് വരേണ്ട ഹൈറ്റ്? എന്തുകൊണ്ട് ഞാൻ ഹൈറ്റ് കുറയണോ? എനിക്ക് ഇനി ഹൈറ്റ് കൂടുമോ? ഇങ്ങനെ പല സംശയങ്ങളും മനസ്സിൽ വരാറുണ്ട്. അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇതൊക്കെ ചെറിയ ഹോർമോൺ തകരാറ് കൊണ്ടോ എൻഡോക്രൈൻ കൊണ്ടോ വരുന്ന ഒരു അസുഖമാവാം കാരണമുണ്ട്. ഇതേപോലെ തൈറോയിഡിൻ്റെ കാര്യം പറഞ്ഞാൽ എൻഡോക്രൈൻ ആണ്, ഹോർമോൺ ആണ് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ ഇൻസുലിനും നമുക്കറിയാം. പക്ഷേ ഇതല്ലാതെ PCOS, മൈക്രോപെനിസ്, ഗൈനക്കോമാസ്റ്റി എന്ന് പറയുന്ന പല ഈവൻ പാല് കുറവ് ചില അമ്മമാർക്ക് എന്ന് പറയുന്നത് വരെ ഹോർമോൺ തകരാറ് കൊണ്ടാവാം. എന്തായാലും ഇപ്രാവശ്യത്തെ സ്റ്റെതസ്കോപ്പ് വിശകലനം ചെയ്യുന്നത് എൻഡോക്രൈനോളജിയെ കുറിച്ചാണ്. ഏവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടർ അനീഷ് അഹമ്മദ് ആണ്. വെൽക്കം സർ. സർ, നമ്മുടെ പ്രേക്ഷകർക്കാണെങ്കിലും ഇപ്പോൾ ഒരു പരിധി വരെ ഡോക്ടർമാർക്കാണെങ്കിലും വേറെ സ്പെഷ്യാലിറ്റി ഉള്ളവർക്കാണെങ്കിലും എന്താണ് എൻഡോക്രൈനോളജി എന്നറിയാൻ കുറച്ചും കൂടി താല്പര്യം കാണും. എൻഡോക്രൈൻ ഗ്ലാൻസ് എന്ന് പറയുന്നത്, എൻഡോക്രൈനോളജി എന്ന് പറയുന്നത് എൻഡോക്രൈൻ ഗ്ലാൻസിൻ്റെ പഠനത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോണുകൾ മിക്കതും നമ്മുടെ രക്തത്തിലേക്ക് ഡയറക്റ്റായിട്ട് കലരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു മാസ്റ്റർ ഗ്രന്ഥിയുണ്ട്, പിറ്റ്യൂട്ടറി എന്ന് പറയുന്ന ഗ്രന്ഥി. അത് സാധാരണയായി നിൽക്കുന്നത് നമ്മുടെ തലച്ചോറിലാണ്. അതിൽ നിന്നാണ് നമ്മുടെ വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഗ്രോത്ത് ഹോർമോൺ എന്നുണ്ടാവുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ ലൈംഗിക അവയവങ്ങളുടെ കൺട്രോൾ ചെയ്യണ മെയിൻ ഹോർമോൺസ് FSH LH എന്ന് പറയുന്ന ഹോർമോണുകൾ, അതുകൂടാതെ മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടി മുലയൂട്ടാൻ സഹായിക്കുന്ന ഹോർമോണായ പ്രൊലാക്റ്റിൻ, അതേപോലെ തൈറോയിഡിൻ്റെ പ്രധാന കൺട്രോളായ TSH എന്നിവയെല്ലാം മാസ്റ്റർ ഗ്രന്ഥിയായ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൂടാതെ കഴുത്തിൽ വന്നാൽ നമുക്കറിയാം തൈറോയിഡ് ഗ്രന്ഥി എന്നെല്ലാം സമൂഹത്തിന് മുഴുവൻ അറിയുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ, അതിനുശേഷം നമ്മുടെ അണ്ടാശയവും ടെസ്റ്റിസും, പുരുഷന്മാരിലാണെങ്കിൽ ടെസ്റ്റിസും സ്ത്രീകളിലാണെങ്കിൽ ഓവറി, അതിൽ നിന്നുണ്ടാവുന്ന ഈസ്ട്രഡയോൾ സ്ത്രീ ഹോർമോണും പുരുഷന്മാർക്കാണെങ്കിൽ ടെസ്റ്റസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ. അപ്പോൾ ഈ അവയവങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങളെയാണ് നമ്മൾ എൻഡോക്രൈനോളജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻഡോക്രൈൻ അസുഖങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ സർ പറയണ്ടായി വിവിധ തരം എൻഡോക്രൈൻ ഗ്ലാൻസിനെ കുറിച്ച് പറയണ്ടായി. അപ്പോൾ പൊതുവായ ഇവരുടെ ഒരു സിംപ്റ്റം സ്വഭാവ രീതി എങ്ങനെയാണ്? അപ്പോൾ അത് ഏത് അവയവങ്ങളെ ബാധിച്ചു എന്ന് ഇരിക്കുന്നു. ഇപ്പോൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയാണ് ബാധിച്ചെങ്കിൽ കുട്ടികളിൽ ഉണ്ടാകുന്ന ഉയർച്ചക്കുറവ് അല്ലെങ്കിൽ വളർച്ചക്കുറവാണ്. അതേപോലെ ഇപ്പോൾ ഗ്രോത്ത് ഹോർമോൺ കൂടുതലായിട്ട് മുഴ കാരണം ഗ്രോത്ത് ഹോർമോൺ കൂടി ഭയങ്കരമായ പൊക്ക കൂടുതൽ വലിയ ആളുകളിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ കുട്ടികളിലാണെങ്കിൽ നമ്മൾ ജൈജാൻറ്റിസം എന്ന് പറയുന്നത് ഗ്രോത്ത് ഹോർമോണിൻ്റെ കൂടുതൽ കൊണ്ട് ഉണ്ടാകുന്നു. അതേപോലെ തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ കുറവ്, ഹൈപ്പോതൈറോയിഡിസം ഉണ്ടാകും. അതേപോലെ ഹോർമോണിൻ്റെ കൂടുതൽ, നമുക്കെപ്പോഴും തൈറോയിഡിന് ഹോർമോണിൻ്റെ കുറവെന്ന് മാത്രം അറിയുള്ളൂ, പക്ഷേ കൂടുതലായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. തൂക്കം കുറയുക, കൈവരയിൽ ഇതെല്ലാം കാണും. അതേപോലെ നമുക്ക് പാൻക്രിയാസിലാണെങ്കിൽ ഇൻസുലിൻ്റെ കുറവ് കൊണ്ട് ഡയബറ്റീസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാകും. പിന്നെ പുരുഷ ഹോർമോണിൻ്റെയും സ്ത്രീ ഹോർമോണിൻ്റെയും കുറവുകൊണ്ട് മാസം പുരുഷ ഹോർമോണിൻ്റെ കുറവുകൊണ്ട് ആളുകൾക്ക് ലൈംഗികത കുറയുക, കുട്ടികളിലുണ്ടാവാനുള്ള ബുദ്ധിമുട്ട്, ഉന്മേഷക്കുറവ്, ഉദ്ധാരണക്കുറവ്, ഇതാണ്. സ്ത്രീകളിലാണെങ്കിൽ മാസമുറ തെറ്റി വരിക, മാസമുറ ആവാതിരിക്കുക, 14-15 വയസ്സായ കുട്ടിക്കും ശരീരഘടനയിൽ മാറ്റങ്ങൾ വരാതിരിക്കുക, ലൈംഗികാവയവങ്ങളുടെ വികസനക്കുറവ്, ഇതെല്ലാമാണ്. അപ്പോൾ നമുക്ക് ഏത് ഗ്രന്ഥിയെ ബാധിച്ചു എന്നതനുസരിച്ചാണ് രോഗിക്ക് രോഗലക്ഷണങ്ങൾ സാധാരണയായിട്ട് ഉണ്ടാവുക. ഇപ്പോൾ സാർ പറയണ്ടേ പിറ്റ്യൂട്ടറി, നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങുമ്പോൾ തലയിൽ തുടങ്ങുമ്പോൾ തലയിലത്തെ ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി. അപ്പോൾ പിറ്റ്യൂട്ടറി ഗ്രോത്ത് ഹോർമോൺസിൻ്റെ കുറവ് കാരണം വേണമെങ്കിൽ ഹൈറ്റ് കുറയാം. ആ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുറച്ചും കൂടി ഹൈറ്റ് കിട്ടിയാൽ കൊള്ളാം കൊള്ളാം എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ഈ ഹൈറ്റ് കുറഞ്ഞു എന്ന് ആലോചിച്ചിട്ട്? വളരെ നല്ല ചോദ്യമാണ്. ഇപ്പോൾ എന്നെ മിക്കവാറും രോഗികൾ എന്നെ കാണാൻ വരിക, ഒരു 16 അല്ലെങ്കിൽ 18 വയസ്സ് ആയിക്കഴിഞ്ഞ് എൻ്റെ മോൾക്ക് അല്ലെങ്കിൽ എൻ്റെ ആൺകുട്ടിക്ക് ഉയരം കുറവാണ്, ഡോക്ടർ ഇനി എന്ത് ചികിത്സ ചെയ്താലാണ് ഉയരം കൂട്ടാൻ പറ്റുക എന്ന്. പക്ഷേ ഒരു ഒരു പ്രധാനമായിട്ട് അറിയേണ്ടത്, നമ്മൾ കുറച്ചും കൂടി പ്രായം ഒരു 6-7 വയസ്സിൽ തന്നെ, അല്ലെങ്കിൽ കുട്ടി ഉയരം വെക്കുന്നില്ല, സാധാരണ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെക്കാളും ഉയർച്ചക്കുറവ് പാരൻസ് നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ എത്രയും വേഗം ഒന്നില്ലെങ്കിൽ കുട്ടികളുടെ ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു ഹോർമോൺ ഡോക്ടറെയോ കാണുക.
അതിനുശേഷം ആ കുട്ടിയുടെ ഉയരവും തൂക്കവും എടുത്ത് നമുക്ക് ഇന്ന് ഇന്ത്യൻ കുട്ടികളുടെ ഗ്രോത്ത് ചാർട്ട്സ് അവൈലബിളാണ്. നമുക്ക് അതിലൊന്ന് ഈ ഈ കുട്ടി ഉയര നിശ്ചിത ഉയരത്തിനുള്ളിലാണോ അല്ലയോ എന്ന് നോക്കുക. അതിൽ കുറവാണെങ്കിൽ നമ്മൾ ആദ്യം വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാണോ ഈ ഉയരക്കുറവ് എന്നുള്ളത് ആദ്യം നോക്കുക. അതിനുശേഷം ഇപ്പോൾ തൈറോയിഡിൻ്റെ കുറവ് രക്തത്തിലുണ്ടായാൽ തന്നെ കുട്ടിയുടെ ലക്ഷണം ഉയരക്കുറവാകും. നമുക്കൊരു 50-ോ 40-ോ വയസ്സ് കൊണ്ട് ചികിത്സിക്കാവുന്ന ഒരു അസുഖമാണ് അത്. അതിനുശേഷം ചിലപ്പോൾ ക്രോമസോമിൻ്റെ തകരാറ് കൊണ്ടാവാം ഉയരക്കുറവുണ്ട്, അല്ലെങ്കിൽ ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുട്ടിയുടെ ഉയരവും തൂക്കവും നോക്കുക. അതിനുശേഷം ഓരോ വർഷവും വളരണ ഉയരം, ഏകദേശം ഒരു പ്രായപൂർത്തി ആവണേന് മുമ്പ് ഒരു കുട്ടി ഒരു 6 സെന്റിമീറ്റർ എങ്കിലും വർഷത്തിൽ വളർച്ച വേണം. ഗ്രോത്ത് വെലോസിറ്റി എന്നാണ് പറയുക, അതാണ് ഒരു ഇമ്പോർട്ടൻ്റ് നിർണ്ണയിക്കുന്ന ഘടകം. അതേസമയം പ്രായപൂർത്തിയായ ഒരു കുട്ടിയാണെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ ഒരു 8-10 അല്ലെ 8-12 സെന്റിമീറ്ററും, പെൺകുട്ടികൾ ഒരു 8-10 സെന്റിമീറ്ററും അവർ കൗമാരത്തിൽ കിടക്കുമ്പോൾ വളരും. അപ്പം ഇത് ഈ വളർച്ച ആ കുട്ടികളിൽ ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഗ്രോത്ത് വെലോസിറ്റി 6 സെന്റിമീറ്ററിൽ ഇല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഹോർമോണിൻ്റെ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്യണം. 18 വയസ്സ് അല്ലെങ്കിൽ കൗമാരമായി, ഇപ്പം പെൺകുട്ടികൾക്ക് മെൻസസ് ആയി കഴിഞ്ഞാൽ അവർ എല്ലി യോജിക്കും. പിന്നെ നമ്മൾ എന്തോരം പൈസ ഉണ്ടാക്കിയിട്ട് ഗ്രോത്ത് ഹോർമോൺ കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ ആ സമയത്തിനുള്ളിൽ ഡോക്ടറെ കണ്ട് വേണ്ട ടെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ചില നമ്മൾ പരസ്യങ്ങൾ കണ്ട് ടോളർ ഷാർപ്പ് സ്ട്രോങ്ങർ ആവാൻ വേണ്ടിയിട്ട് ഓരോന്ന് കഴിച്ചാൽ കൂടുമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ മരുന്നുകളുണ്ടോ ഹൈറ്റ് വർദ്ധിപ്പിക്കും? അതായത് ഞാൻ ഈ 18 അല്ലെങ്കിൽ സാധാരണ ഒരു വയസ്സ് നിർണ്ണയിച്ചത് ദൈവം നമ്മുടെ ഇപ്പോൾ ആ പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ അവരെ വളർച്ച നേരത്തെ തുടങ്ങും. ഇപ്പോൾ ഒരു ഗ്രോത്ത് വെലോസിറ്റി അവർക്ക് 8-10 വയസ്സിൽ തുടങ്ങുകയും അവർ മാസമുറ പിന്നിട്ടതിന് ശേഷം ഒരു വർഷമാകുമ്പോഴേക്കും അവരെ എല്ലുകൾ ദൈവം യോജിക്കും. അതിനുശേഷം ഗ്രോത്ത് പ്ലേറ്റോ എപ്പിഫൈസിൽ ഗ്രോത്ത് പ്ലേറ്റോ നമുക്കില്ല, എല്ല് യോജിച്ചു കഴിഞ്ഞു. പിന്നെ അവർ വളരാനുള്ള സാധ്യത സർജിക്കൽ മെത്തേഡ്സിലൂടെ അല്ലാതെ ഇല്ല. ആൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് വളർച്ച കുറച്ച് വൈകിയാണ് തുടങ്ങുക. അവർ ഒരു 16-18 വയസ്സ് വരെ, 16 വയസ്സ് വരെ നോർമലി അവർ കൗമാരപ്രായം ആവണ പോലെ ഇരിക്കും. എന്നാലും 16 വയസ്സ് വരെ അവർ വളർച്ച ഉണ്ടാവും. അവരിലും ഒരു 16-18 വയസ്സായി എല്ലി യോജിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്ത് ഹോർമോൺ ചികിത്സ ചെയ്തിട്ടും വളർച്ച ഇതാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഹൈറ്റ് കുറവ് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ പൊതുവേ മാതാപിതാക്കൾ ഹൈറ്റ് കുറഞ്ഞൊരു വ്യക്തിയിലാണെങ്കിൽ കുറഞ്ഞ് കണ്ടു. അബ്സല്യൂട്ട്ലി, അത് നല്ലൊരു ചോദ്യം. ഇപ്പോൾ ഒരു പ്രധാനം ഒരു കുട്ടിയുടെ വളർച്ച നിർണ്ണയിക്കുന്ന അവരെ അച്ഛൻ്റെയും അമ്മയുടെയും ഉയരാണ്. അപ്പോൾ നമ്മൾ ഒരു മിഡ് പാരൻ്റൽ ഹൈറ്റ് എന്നാണ് സാധാരണ ഒരു കുട്ടിയുടെ കാര്യം നമ്മൾ ഉയർച്ചക്കുറവിന് വരുമ്പോൾ നമ്മൾ നിർണ്ണയിക്കാറുണ്ട്. അതായത് അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഹൈറ്റ് ഡിവൈഡഡ് ബൈ 2 സെന്റിമീറ്റർ. ആൺകുട്ടിയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം ഒരു 6.5 സെന്റിമീറ്റർ കൂട്ടുകയും, പെൺകുട്ടിയാണെങ്കിൽ ഒരു 6.5 സെന്റിമീറ്റർ കുറയ്ക്കുകയും, പ്ലസ് ഓർ മൈനസ് 10, ഈ ഈ വരുന്ന ഘടകത്തിൻ്റെ പ്ലസ് ഓർ മൈനസ് 10 സെന്റിമീറ്റർ കൂടുകയോ കുറയുകയോ ചെയ്യാം. അപ്പോൾ ഇതാണ് അവരുടെ മിഡ് പാരൻ്റൽ ഹൈറ്റ്. അപ്പോൾ അതിലിപ്പോൾ ഫാമിലി ഹിസ്റ്ററിയിൽ തന്നെ അവർക്ക് ഉയരം കുറവാണെങ്കിൽ ആ കുട്ടിക്ക് ഉയരം കുറവ്, അത് എല്ലാ കുട്ടികളിലും കാണണമെന്നുമില്ല. ചില കുട്ടികൾ വളർച്ച കൂടുതലാവാൻ ചില കുട്ടികൾ, അപ്പോൾ ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ അവർ ഏകദേശം നിൽക്കണം. അത് നിൽക്കുന്നില്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു അച്ഛനും അമ്മയ്ക്ക് ഉയരക്കുറവാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു പരിശോധനയും നടത്താത്തതിൽ അർത്ഥം. ഇപ്പം നമ്മൾ പിറ്റ്യൂട്ടറി ഹോർമോൺസിനെ, ഗ്രോത്ത് ഹോർമോൺസിനെ കുറിച്ച് പറയാം. നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞ താഴത്തേക്ക് വരുന്ന കഴുത്തിൻ്റെ മുന്നിലായിട്ടാണല്ലോ തൈറോയിഡ് ഗ്രന്ഥി. അപ്പോൾ തൈറോയിഡ് ഗ്രന്ഥിയെ കുറിച്ച് സാറിനൊന്ന് പറയാമോ? ഇതാണ് ഇപ്പം ഞാനിതിൻ്റെ മോഡൽ കാണിക്കുകയാണെങ്കിൽ, നമ്മുടെ കഴുത്തിൽ ആൻറ്റീരിയർ ആസ്പെക്റ്റിൽ പൂമ്പാറ്റയുടെ ആകൃതിയിലുള്ള ഒരു ഗ്രന്ഥിയാണ് നമ്മൾ ഈ കാണുന്ന തൈറോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മുടെ രക്തത്തിൽ, അപ്പോൾ നോർമലി പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ന് TSH എന്ന് പറയുന്ന ഹോർമോൺ വന്ന് ഇതിൽ പ്രവർത്തിച്ചിട്ടാണ് നമ്മുടെ T4 T3 എന്ന് പറയുന്ന ഹോർമോൺ തൈറോയിഡ് ഗ്ലാൻഡിൽ നിന്ന് രക്തത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കലരുകയാണ് ചെയ്യുന്നത്. പൊതുവെ എല്ലാവർക്കും ധാരണകൾ ഉണ്ടെങ്കിൽ തെറ്റിദ്ധാരണകളും കൂടുതലുണ്ട് തൈറോയിഡിന്റെ കാര്യത്തിൽ. അത് പലരും ഒരു വലിയൊരു ഭീകര അസുഖമാണ് ചിലർ പറയാറുണ്ട്. അത്രയ്ക്ക് പേടിക്കേണ്ട ഒരു ഇല്ല, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ മിക്കവാറും രോഗികൾ എൻ്റെ അടുത്ത് വന്ന് ഞാൻ അവർ ടെസ്റ്റിൽ തൈറോയിഡിൻ്റെ കുറവ്, തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടെന്ന് പറയുമ്പോൾ അവർ പറയുന്ന, ഡോക്ടർ ഞങ്ങളുടെ തൊണ്ടയിൽ മുഴയോ അല്ലെങ്കിൽ ഒന്നും ഇല്ല. പക്ഷേ ഇന്നത്തെ പഠനങ്ങൾ സമൂഹത്തിൽ ഒരു ഇപ്പോൾ തൈറോയിഡിൻ്റെ ഒരു 100 രോഗികളെ നോക്കുകയാണെങ്കിൽ ആ കൂടി 2-3 രോഗികൾക്ക് മാത്രമോ നമ്മൾ പണ്ട് കണ്ടിരുന്ന പോലെ മുഴ കാണാറുള്ളൂ.
അതേപോലെ തന്നെ ഈ ഈ നമുക്ക് തൈറോയിഡിന്റെ അസുഖത്തിന്റെ ഇപ്പൊ ഹൈപ്പോ തൈറോയിഡിസിന്റെ ലക്ഷണങ്ങളായ വെയിറ്റ് കുറയുക, മുടി കൊഴിച്ചില്, മാസമുറ തെറ്റുക, അല്ലെങ്കിൽ വന്ധ്യത, ഇതെല്ലാം സ്ത്രീകളിൽ സാധാരണ ഹൈപ്പോ തൈറോയിഡിസം ആയിട്ട് വരുന്നതാണ്. ഈ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ എല്ലാ രോഗികളിലും കാണുന്നില്ല. ഈ ഫുൾ ബ്ലോൺ ഹൈപ്പോ തൈറോയിഡിസം, അതായത് എല്ലാ രോഗലക്ഷണങ്ങളോടുകൂടിയ തൈറോയിഡിന്റെ ലക്ഷണങ്ങൾ വരണമെങ്കിൽ നമുക്ക് ടി എസ് എച്ചിന്റെ അളവ് ഒരു 30 അല്ലെങ്കിൽ 20 30 ഇടയിൽ വേണം. അപ്പോൾ അവർ പലപ്പോഴും ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ലക്ഷണങ്ങളില്ലാതെ തന്നെ സബ് ക്ലിനിക്കൽ ഹൈപ്പോ തൈറോയിഡിസം എന്നാണ് പറയുക. അതായത് ടി എസ് എച്ച് കുറച്ച് കൂടുതലും ലക്ഷണങ്ങൾ ഇല്ലെങ്കിൽ പോലും നമ്മൾ അവയ്ക്ക് ചികിത്സിക്കണം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഹൈപ്പോ തൈറോയിഡിസത്തിന് തൈറോയിഡ് ഹോർമോൺ കുറഞ്ഞു പോകുന്ന, ടി എസ് എച്ച് കുറയുന്ന ഒരു കൂടുന്ന ഒരു അവസ്ഥ, ഈ ഹൈപ്പർ തൈറോയിഡിസം നേരെ തിരിഞ്ഞു വരുന്ന ഒരു അവസ്ഥ, അത് ഏതൊക്കെ കണ്ടീഷൻസിലാണ് അത് കാണുക? ഇപ്പൊ ഈ എല്ലാ തൈറോയിഡ് അസുഖങ്ങളും കോമൺ ആയിട്ട് ഓട്ടോഇമ്മ്യൂൺ, അതായത് നമ്മുടെ ശരീരം തന്നെ അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ഇപ്പൊ സ്ട്രെസ് കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആർക്കെങ്കിലും തൈറോയിഡിന്റെ അസുഖങ്ങൾ കൂടുതലായിട്ട്, ഫാമിലി ഹിസ്റ്ററി ഓഫ് തൈറോയിഡ് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ് കൂടുതലായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ വേറെ ചിലപ്പോൾ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോൾ തൈറോസിൻ കൈനേസ് ഇൻഹിബിറ്റർ എന്ന് പറഞ്ഞ മരുന്നുകൾ വേറെ കഴിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയോഡിൻ്റെ വളരെ കൂടുതലായിട്ടുള്ള ഇപ്പം നമ്മൾ ചില ഡ്രോപ്സോ കാര്യങ്ങളോ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, ഇതെല്ലാമാണ്. പക്ഷെ മോസ്റ്റ് കോമൺ നമ്മുടെ ഓട്ടോഇമ്മ്യൂൺ, ശരീരം തന്നെ ഇതിനായിട്ട് പ്രതികരിക്കുന്നതാണ്. അതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് വെയിറ്റ് കുറയുക, നെഞ്ചിടിപ്പ് കൂടുക, അമിതമായ നെഞ്ചിടിപ്പ്, ഉത്കണ്ഠ, ഇപ്പോൾ തണുപ്പ് കാലത്താണെങ്കിലും രോഗിക്ക് ചൂടായിട്ട് തോന്നുക, കൈവിറയ്ക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുമെങ്കിലും തൂക്കം കുറഞ്ഞു കുറഞ്ഞു വരിക. ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ പോലും മരുന്ന് ചികിത്സ ലഭ്യമാണ്, അത് ചികിത്സിച്ച് ഓൾമോസ്റ്റ് മാറ്റാവുന്ന അവസ്ഥയാണ്. ഇത് നമുക്ക് വെവ്വേറെ അസുഖങ്ങളിൽ തൈറോയിഡിന് പറ്റുന്നതാണ്. ഇപ്പോൾ പലരും വന്ന് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പോൾ തൈറോയിഡിൽ ചെറിയ മുഴ കാണുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ്? ഇപ്പോൾ ഇതാണ് തൈറോയിഡിൻ്റെ നോഡ്യൂൾ, സോളിഡ് തൈറോയിഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അടിഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന ഒരു ചെറിയ മുഴയാണ് തൈറോയിഡ് നോഡ്യൂൾ. അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ നമ്മൾ പലപ്പോഴും ഒരു 60-70% ഇങ്ങനെ വരുന്ന മുഴകൾ വലിയ കുഴപ്പം ഇല്ല. ഇതിൽ നമ്മൾ സാധാരണയായിട്ട് ചെയ്യാവുന്ന, നമ്മൾ സ്കാൻ ചെയ്ത് ഈ നോഡ്യൂളിൻ്റെ വലിപ്പവും കാര്യങ്ങളും ആകൃതിയിലും അത് കുഴപ്പമുള്ളതാണോ അല്ലേ എന്നുള്ളത് നമ്മൾ സ്കാനിൽ നിർണ്ണയിക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൽ നിന്ന് FNAC ഒരു നീഡിലിട്ട് കുത്തി എടുക്കാവുന്ന ടെസ്റ്റ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നതാണ് ഈ ഹൈപ്പോ തൈറോയിഡിസത്തിൽ സംഭവിക്കുന്നത്, അതായത് ഹാഷിമോട്ടോസ്. നേരത്തെ ചോദിച്ച പോലെ നമ്മുടെ ശരീരം തന്നെ ഇതിലെതിരായിട്ട് പ്രവർത്തിച്ച് തൈറോയിഡ് ഗ്രന്ഥിയെ ഒരു 4 രൂപത്തിലാക്കി അതിനെ ചുരുക്കുന്നു, അല്ലെങ്കിൽ ഹാഷിമോട്ടോസ് തൈറോയിഡ്. അപ്പോൾ തന്മൂലം ഈ കോശങ്ങളിൽ നിന്ന് ഹോർമോണുകൾ രക്തത്തിലേക്ക് പ്രവഹിക്കുന്നത് കുറവ്, അതാണ് മോസ്റ്റ് കോമൺ കോസായ ഹൈപ്പോ തൈറോയിഡിസം, അല്ലെങ്കിൽ രക്തത്തിലെ തൈറോയിഡിൻ്റെ അളവ് കുറയുക, ടി എസ് എച്ച് കൂടുന്ന അവസ്ഥ വരുന്നു. ഇനി വേറെ ഒരു ഇതല്ലേ തൈറോയിഡിൻ്റെ പ്രവർത്തനം, നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഇതിൽക്കുള്ള രക്തോട്ടം കൂടി ഇതിൽ നിന്ന് ഹോർമോണുകൾ കൂടുതലായിട്ട് രക്തത്തിലേക്ക് വരിക, അതിനെയാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ ഗർഭിണി ആവുമ്പോൾ തൈറോയിഡിന്റെ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്ന കേട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ പ്രാക്ടീസ് ചെയ്യണ മലപ്പുറം ജില്ലയിൽ ഏറ്റവും വലിയൊരു മിഥ്യാധാരണയാണ് തൈറോയിഡ് അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ഗർഭിണിയാവാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ എല്ലാ ദിവസവും എൻ്റെ OP ഒരു 10-12 തൈറോയിഡിൻ്റെ ഗർഭിണികളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ആകെ ഉള്ളത് ഹൈപ്പോ തൈറോയിഡ് രോഗികൾ ഗർഭിണികളാവുകയാണെങ്കിൽ അവർ ഡോക്ടറെ കണ്ട് തൈറോയിഡിൻ്റെ കഴിക്കുന്ന അളവിൻ്റെ ഡോസ് ഒരു 25% വർദ്ധിപ്പിക്കേണ്ടത്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ, ഈ അമ്മയുടെ ആദ്യത്തെ 3 മാസം അമ്മയുടെ ശരീരത്തിൽ നിന്നാണ് കുട്ടിക്കും കൂടിയുള്ള തൈറോയിഡ് ഹോർമോൺ പോവുക. അപ്പോൾ അമ്മയ്ക്ക് കുറവുള്ള സ്ഥിതിക്ക് നമ്മൾ ഒരു 25% കുട്ടിക്കൂടെയും കൂടി കൂട്ടിക്കൊടുക്കുന്നത്. കുട്ടിയുടെ ബുദ്ധി വളർച്ചയ്ക്ക് ഈ തൈറോയിഡ് ഹോർമോൺ വളരെ ആവശ്യമാണ്. രണ്ടാമത്, നമ്മൾ പലപ്പോഴും ഗർഭിണിയാവുമ്പോൾ കാൽഷ്യവും അയൺ ടാബ്ലറ്റ്സും കഴിക്കാൻ പറയും കാര്യമാണ്. ആൻഡ് നമ്മൾ തൈറോയിഡ് രോഗികൾ ഗർഭിണിയാവുമ്പോൾ തൈറോയിഡിൻ്റെ ടെസ്റ്റ് നമ്മൾ ഒരു 2-3 മാസത്തിലോ നമ്മൾ നോക്കും. ആൻഡ് ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ TSH 2.5 താഴെയും 3 മാസം മുതൽ അത് 3 താഴെയായിട്ട് നമ്മൾ നിയന്ത്രിച്ചിരുന്നു. പുരുഷന്മാരിൽ സ്ഥന വളർച്ച കൂടുന്ന ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്ന ഒരു സംഭവം, അതും ഒരു എൻഡോക്രൈൻ ഡിസോർഡർ ആയിട്ടാണ്. 16-18 വയസ്സുള്ള കുട്ടികൾ ആണെങ്കിൽ, അല്ലെങ്കിൽ വലിയ ആളുകളാണെങ്കിൽ, ഒന്നില്ലെങ്കിൽ പുരുഷ ഹോർമോണിൻ്റെ കുറവ്, അതായത് ടെസ്റ്റോസ്റ്ററോണിൻ്റെ കുറവ് ആവാം, അല്ലെങ്കിൽ സ്ത്രീ ഹോർമോൺ
അമിതമായിട്ടുണ്ടാവണം, ഈസ്ട്രഡയോൺ. അതല്ലാതെ അതിൻ്റെ കാരണം നല്ല തടിയുള്ള കുട്ടികളാണെങ്കിൽ, എസ്പെഷ്യലി നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കൂടുമ്പോൾ, കൊഴുപ്പിൽ അരോമാറ്റേസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ പുരുഷ ഹോർമോണിനെ സ്ത്രീ ഹോർമോണായിട്ട് കൊഴുപ്പിൽ മാറ്റും, അതായത് ടെസ്റ്റോസ്റ്റെറോണിനെ ഈസ്ട്രഡയോളായിട്ട് മാറ്റും. അതൊരു കാരണം. അതല്ലാതെ ചിലപ്പോൾ ചില മരുന്നുകൾ, ചില വലിയ ആളുകളിൽ നമ്മൾ ചിലപ്പോൾ കഴിക്കുന്ന ചില മരുന്നുകൾ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാക്കാൻ കാരണം. ഇതല്ലാതെ വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ പുരുഷ ഈ സ്ത്രീ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ട്യൂമറുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ അഡ്രിനൽ ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ചില ട്യൂമറുകൾ, ഹോർമോൺ കൂടുതലായിട്ട് ഇതാക്കിയിട്ട് നമുക്ക് ഈ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാകും. പലപ്പോഴും നമ്മൾ കാണുന്നത് ഒരു പൊണ്ണത്തടിയിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമായിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഗൈനക്കോമാസ്റ്റിയെ കണ്ട് ചികിത്സ വൈകിപ്പിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞാൽ കല്ലപ്പ് രൂപത്തിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് സർജറി മാത്രം ഒരു ഓപ്ഷനാണ്. ഇത് കൂടാതെ തന്നെ ചില കുട്ടികൾ കൗമാരപ്രായക്കാരാവും, 12-13-14 വയസ്സിൻ്റെ ഇടയിൽ ചിലവർക്ക് നോർമലായിട്ട് സ്തന വളർച്ച ആൺകുട്ടികളിൽ കാണാറുണ്ട്. അതിനെ പറയുക പ്യൂബർട്ടൽ ഗൈനക്കോമാസ്റ്റിയ. അപ്പോൾ അത് സാധാരണ ഒരു 14-15 വയസ്സ് അവർ പ്രായപൂർത്തിയായതിനു ശേഷം അതിൻ്റെ വലിപ്പം കുറയുക ചുട്ടുകയും ചെയ്യും. ഗൈനക്കോമാസ്റ്റിയായി വരുന്ന കുട്ടികളിൽ നമ്മൾ അവരുടെ വയസ്സ് അത് എങ്ങനെ വലിപ്പം വെക്കുന്നുണ്ടോ കൂടുന്നുണ്ടോ എല്ലാ ഈ ഘടകങ്ങളനുസരിച്ചിരിക്കും നമ്മൾ അതിൻ്റെ ചികിത്സാ മാർഗം നിർണ്ണയിക്കുക. അല്ലേ, നമ്മളിപ്പോൾ ഗൈനക്കോമാസ്റ്റിയയുടെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ശരീരത്തിൽ താഴത്തോട്ട് വരുമ്പോൾ പാൻക്രിയാസ് എന്ന അടുത്തൊരു ഗ്രന്ഥി ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുന്ന ഡയബറ്റീസ് ഉണ്ടാക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പ്രേക്ഷകർക്ക് കുറച്ചൊക്കെ ചെറിയൊരു ഉദാഹരണം. പക്ഷേ അതിലൊരു പുതിയ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഈ ഇടയ്ക്ക് ഞാൻ വായിക്കുന്ന ഒരു ഇൻസുലിൻ പമ്പ് തെറാപ്പി എന്ന്, അതിനെക്കുറിച്ചൊന്നൊരു ആൾക്കാരൊരു മിഥ്യധാരണ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ദിവസം ഒരു രോഗി പ്രമേഹ രോഗികൾ വന്ന്, എസ്പെഷ്യലി അവർ ആഡ് ഹോർഡിങ്സ് കാണുമ്പോൾ അവർ ചോദിക്കണ ചോദ്യം, ഡോക്ടർ എന്തുകൊണ്ട് എനിക്ക് പമ്പ് ഫിറ്റ് ചെയ്തുകൂടാ? അപ്പോൾ അവരുടെ ഒരു മിഥ്യധാരണ എന്താ വെച്ചാൽ, പമ്പ് അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പമ്പ് ചെയ്യും. പക്ഷേ സാധാരണയായി നമ്മൾ പമ്പ് കൊടുക്കുക, ഒന്ന് ടൈപ്പ് 1 പ്രമേഹം, കുട്ടികളിലെ ഡയബറ്റീസ് അല്ലേ, അവർക്കാണ് ഐഡിയലി പമ്പ് ഇൻഡിക്കേറ്റർ. അതായത് അവർക്ക് 2-3 നേരം ഇൻസുലിൻ, ജീവിതകാലം മുഴുവൻ അവർക്ക് ഇൻസുലിൻ വേണ്ടി വരും. അങ്ങനത്തെ രോഗികളിൽ നമ്മൾ 3 ദിവസം കൂടുമ്പോൾ മാത്രം ഒറ്റ കുത്ത് മതി പമ്പിലാണെങ്കിൽ. രണ്ടാമത് നമുക്ക് 2-3 നേരം ഇൻസുലിൻ എടുത്തിട്ടും ടൈപ്പ് 2 ഡയബറ്റീസ് ഒരു 10-15 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ഷുഗർ കൺട്രോൾ ആവുന്നില്ല, അല്ലെങ്കിൽ ഷുഗറിൽ ഭയങ്കര വ്യതിയാനം, ഗ്ലൈസീമിക് വേരിയബിലിറ്റി വളരെ കൂടുതലാണ്, പെട്ടെന്ന് കുറയുകയും പെട്ടെന്ന് കൂടി, ബ്രിട്ടിൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഷുഗർ കുറഞ്ഞ അബോധാവസ്ഥയിൽ ഇടയ്ക്കിടയ്ക്ക് പോവുക, അത് അറിയുന്നില്ല, ഹൈപ്പോഗ്ലൈസീമിക് അൺഅവെയർനെസ്, ഇങ്ങനത്തെ അവസ്ഥകളിലാണ് നമ്മൾ സാധാരണയായിട്ട് പമ്പ് ചെയ്യുക. പമ്പ് ഇപ്പോൾ ഇത് പമ്പിനെ കുറിച്ചിട്ടാണെങ്കിൽ ഇതാണ് സാധാരണയായിട്ട് നമ്മൾ പമ്പ് എന്ന് പറയുന്ന ഡിവൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ് പമ്പ് എന്ന് പറയുന്നത്. ഈ ട്യൂബ് വഴിയാണ് നമ്മൾ ഇൻസുലിൻ ഇതിലേക്ക് കൊടുക്കുക. ഈ ട്യൂബ് നമ്മളെല്ലാ 3 ദിവസം കൂടുമ്പോഴും മാറ്റേണ്ടതാണ്. അപ്പോൾ ഇതിൽ ഈ 24 hours നമ്മൾ ഇൻസുലിൻ ഒരു ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇൻസുലിൻ പോലെ ഇതിൽ നിന്ന് 24 hours ശരീരത്തിലേക്ക് കയറുന്നതാണ്. അപ്പോൾ ഇതിലിപ്പോൾ എന്താ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതശൈലിയിലുള്ള ഫ്ലെക്സിബിലിറ്റി, ഇപ്പോൾ ഒരു അയാൾ ഒരു ബിസിനസ് എക്സിക്യൂട്ടീവാണ്, 10 മണിക്ക് ഒരു മീറ്റിങ്ങിൽ പെട്ടെന്ന് ചായയും ഒരു ബിസ്ക്കറ്റും കഴിക്കേണ്ടതായി വന്നു, അപ്പോൾ അയാൾക്ക് നമ്മൾ പമ്പിലുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ആ ചായയ്ക്കും ബിസ്ക്കറ്റിനും അനുവാദികമായ ഇൻസുലിൻ അയാൾക്ക് പമ്പിലൂടെ ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പോൾ പമ്പിൽ നമ്മൾ ഏകദേശം 2 സെറ്റിംഗ് ഉണ്ടാവും, ഓരോ ഭക്ഷണത്തിൻ്റെ ഒപ്പം ചെല്ലേണ്ട ഇൻസുലിനും അതുകൂടാതെ 24 മണിക്കൂറുമായിട്ട് കയറേണ്ട ഇൻസുലിൻ്റെ അളവ്. അതേപോലെ ഒരു ടൈപ്പ് ഒരു രോഗി ഇപ്പോൾ നീന്താൻ പോവുകയാണ് അല്ലെങ്കിൽ ഒരു എക്സസൈസിന് പോകണം, അപ്പോൾ അയാൾക്ക് പമ്പിൽ സസ്പെൻഡ് എന്ന് പറഞ്ഞ ഒരു ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് 1/2 മണിക്കൂർ പമ്പിൽ ഇൻസുലിൻ ശരീരത്തിലേക്ക് കയറാതെ സസ്പെൻഡായിട്ട് നിർത്താം. അപ്പോൾ ഇങ്ങനത്തെ ഫ്ലെക്സിബിലിറ്റി ടു ലൈഫ് ആഡ് ചെയ്യുന്ന ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റാവുന്ന ഒരു നൂതന ചികിത്സ അല്ലെങ്കിൽ ഒരു സിമ്പിൾ ചികിത്സാ മാർഗമാണ് ഇൻസുലിൻ പമ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ ഇതിലൊരു പ്രധാന ഘടകം എന്ന് വെച്ചാൽ, ഇൻസുലിൻ പമ്പ് ചെയ്യുകയാണെങ്കിലും രോഗി ചുരുങ്ങിയത് 3-4 തവണയെങ്കിലും ഷുഗർ നോക്കുകയും അതിന് വേണ്ട വിധത്തിൽ അതിൻ്റെ ഡോസ് ക്രമീകരിക്കേണ്ടതുമാണ്. ഓക്കെ, പിന്നെ നമുക്ക് എൻഡോക്രൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ള ഒരു കാര്യം PCOS എന്ന് പറയുന്ന സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറഞ്ഞാൽ, ഇവിടെ ചില രോഗികൾ എൻ്റെ അടുത്ത് വന്ന് നേരെ എനിക്ക് പോളിസിസ്റ്റിക് ഓവറിയാണെന്ന് പറയും, അതല്ല അതിൻ്റെ
ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളിൽ അത് ഓരോ വയസ്സിനനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു കൗമാരപ്രായക്കാരി എൻ്റെ അടുത്തൊക്കെ സാധാരണയായിട്ട് ഒരു പോളിസിസ്റ്റിക് ഓവറിയിൽ നിന്ന് നമ്മൾ നിർണ്ണയിക്കണ ഘടകം അവർക്ക് രോമ വളർച്ച കൂടുതലാണ്. അതായത് ശരീരഭാഗത്ത് സാധാരണ പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന ഫിസിയോളജിക്കൽ രോമ വളർച്ച എന്ന് പറയുന്നത് കക്ഷത്തിലും ജനനീയന്ത്രത്തിലും. പക്ഷെ ചില കൗമാരപ്രായക്കാർക്ക് മേൽച്ചുണ്ടിലും താടിയിലും പുരുഷന്മാർക്ക് വരുന്ന പോലെ കുറ്റിരോമങ്ങൾ അമിതമായിട്ട് വളരുക, അത് കൂടാതെ മാസമുറ കൃത്യമാവാതിരിക്കുക, അതായത് 45 ദിവസം അല്ലെങ്കിൽ 60 ദിവസം കൂടുമ്പോൾ ആയിട്ട്. അങ്ങനെ വന്ന് സ്കാൻ ചെയ്യുമ്പോൾ, അണ്ഡാശയത്തിൻ്റെ സ്കാൻ ചെയ്യുമ്പോൾ അതിൽ പോളിസിസ്റ്റിക് അപ്പിയറൻസ്, അതായത് 2 to അതായത് 2 to 8 ഫോളിക്കിൾ പൊട്ടാതെ അതിൻ്റെ ഓവറിയിൽ വരുന്ന ഒരു അപ്പിയറൻസിനെയാണ് നമ്മൾ. അപ്പോൾ അതിൽ സ്കാനിൽ മാത്രം അത് കണ്ടു എന്ന് വെച്ച് നമ്മൾ അതിന് ചികിത്സിക്കും. ഇതിൻ്റെ ഒപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങൾ, അമിതമായ രോമ വളർച്ചയും മാസമുറ തെറ്റിയിട്ടുള്ളെങ്കിൽ നമ്മൾ അതെന്തായാലും അതിന് അതിൽ നമ്മൾ സാധാരണയായി ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് തൈറോയിഡിൻ്റെ അസുഖമില്ല, പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ ഇത്, അതേപോലെ പുരുഷ ഹോർമോണുണ്ടാകും. അപ്പോൾ സാധാരണ ഈ പോളിസിസ്റ്റിക് ഓവറിയിൽ ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ചാൽ ഈ കൊമളകളിൽ നിന്ന് അണ്ട വിസർജനം നടക്കില്ല, അല്ലെങ്കിൽ ഓവുലേഷൻ നടക്കില്ല. അപ്പോൾ ഈ അണ്ടത്തിൽ നിന്ന് പുരുഷ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് സ്ത്രീകളിൽ പുരുഷന്മാരെ പോലെ ടെസ്റ്റോസ്റ്റെറോൺ ഡിപ്പെൻഡൻറ്റ് ഹെയർ ഗ്രോത്ത് വരാനുള്ള കാരണം. അതേസമയം കല്യാണം കഴിച്ച ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവരുടെ കൺസേൺ എന്ന് പറയുന്നത് ഇൻഫെർട്ടിലിറ്റി, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാനുള്ള ബുദ്ധിമുട്ട്. അതേസമയം ഇവർ ഈ കൺസേൺ കഴിഞ്ഞ ഒരു 35-45 വയസ്സിൽ PCOD കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നം ഹോർമോൺ അല്ല മെറ്റബോളിക് ഡിസീസസ് ലൈക്ക് PCOD ഉള്ള ഒരാൾക്ക് ഭാവിയിൽ പ്രമേഹം വരാനുള്ള അല്ലെങ്കിൽ കൊളസ്ട്രോൾ വരാനുള്ള സാധ്യതകൾ. അപ്പോൾ ഇത് ഏജ് ഗ്രൂപ്പ് അനുസരിച്ച് വരുന്ന ഒരു അസുഖം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് നമ്മൾ ശരീരഭാരം എപ്പോഴും കുറച്ച് നിർത്തുക, വ്യായാമവും പിന്നെ ക്രമത്തിലുള്ള ഭക്ഷണ രീതി, ആരോഗ്യകരമായ ജീവിതശൈലി തുടരുക. PCOS പോലെ തന്നെ ഇപ്പം പുരുഷന്മാരിലാണെങ്കിൽ പല ആൾക്കാർക്കും മൈക്രോ പെനിസ് എന്ന് പറഞ്ഞൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, മനസ്സിനാണെങ്കിലും സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ്, അതും ഈ ഹോർമോൺ തകരാറ് കാരണം വരാം. അത് വരാം. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ പുരുഷന്മാർക്ക് ലിംഗത്തിൻ്റെ വലിപ്പം കുറവ്, അതെന്ന് പറഞ്ഞിട്ടാണ് സാധാരണ വരുന്നത്. അത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുറേ മിഥ്യധാരണകളുണ്ട്. ഇപ്പോൾ ഒരു ജനിച്ച കുട്ടിക്ക് സാധാരണ ലിംഗത്തിൻ്റെ ഉദാഹരണ രൂപത്തിൽ, അതായത് ഇറക്ടൈൽ, ഇതിലെ നമ്മൾ സ്ട്രെച്ച് പിനായിൽ ലെങ്ത് എന്ന് പറയും, അതായത് നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് എടുക്കുന്ന സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 2.5 സെൻറ്റിമീറ്ററാണ് 2.5 സെൻറ്റിമീറ്റർ. ഒരു നോർമൽ മെയിൽ അറൗണ്ട് 9.5 സെൻറ്റിമീറ്റർ മതി ഇറക്ടൈൽ ഫോമിൽ അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടുന്നതിനും കാര്യങ്ങൾക്കും. അപ്പോൾ ഈ സാധാരണ ഈ നമുക്ക് പുരുഷ ഹോർമോണിൻ്റെ കുറവോ, അല്ലെങ്കിൽ പുരുഷ ഹോർമോൺ ഉണ്ടാവുന്നുണ്ട് പക്ഷേ അതിൻ്റെ പ്രവർത്തനം കുറയുകയോ, അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ട് അത് കൂടുകയോ, ഇത് മൂലം ഉണ്ടാവുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പല കാര്യങ്ങളും പല സാമൂഹിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ എൻഡോക്രൈനോളജിയെ കുറിച്ച് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. താങ്ക് യു. ഈ ആഴ്ചത്തെ സ്റ്റെതസ്കോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഇത്രയെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് 6 സെൻറ്റിമീറ്റർ വരെ ഒരു വർഷത്തിൽ ഒരു കുട്ടി വലിപ്പം വെക്കണം. ക്ലാസ്സിൽ ഹൈറ്റ് കുറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഒരു ഹൈറ്റ് കുറവ് എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ ഒരു വർഷത്തെ ഗ്യാപ്പ് എടുത്ത് 6 സെൻറ്റിമീറ്റർ വലിപ്പം വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളൊരു ഹോർമോൺ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് അതൊന്ന് ചെക്ക് ചെയ്യിപ്പിക്കേണ്ടതാണ്. കൂടാതെ പല ഹോർമോൺ സംബന്ധമായ അസുഖങ്ങൾക്കും വെറും ഗുളികകൾ കൊണ്ട് തന്നെ ഒരു നല്ല പ്രതിവിധി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ഒരു ആരോഗ്യപൂർണ്ണമായ ജീവിതം ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാം അടുത്ത ആഴ്ച.